ഇലക്ട്രോണിക് വാർഫെയറിൽ തങ്ങൾ കാതങ്ങൾ പിന്നിട്ടുവെന്നാണ് ചൈന അവകാശപ്പെടുന്നത്. ഇപ്പോഴിതാ അതിനെ സാധൂകരിച്ചുകൊണ്ട് നവീനമായൊരു ആയുധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഷീ ജിൻപിങ് ഭരണകൂടം. റിലേറ്റിവിസ്റ്റിക് ക്ലിസ്ട്രോൺ ആംപ്ലിഫയർ അഥവാ RK എന്നാണ് ഈ ആധുനിക ആയുധത്തിന്റെ പേര്. ഇതൊരു ഉയർന്ന ശേഷിയുള്ള മൈക്രോവേവ് ആയുധമാണ്. 5 മെഗാടൺ ശേഷിയുള്ള KA ബാൻഡിലുള്ള മൈക്രോവേവ്സിനെ ഇതിന് സൃഷ്ടിക്കാൻ സാധിക്കും. 27.5 മുതൽ 40 GHz ആവൃത്തിയുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തെയാണ് KA ബാൻഡ് എന്ന് പറയുന്നത്. സാധാരണ വാർത്താവിനിമയത്തിനു വേണ്ടിയാണ് ഈ ആവൃത്തി ഉപയോഗിക്കാറ്. ബഹിരാകാശത്തുള്ള ഉപഗ്രഹങ്ങളെ പോലും നിഷ്പ്രയാസം തകർക്കാനോ പ്രവർത്തനരഹിതമാക്കാനോ തക്ക ശേഷിയുള്ളതാണ് RKA. സിവിൽ മിലിറ്ററി എന്നീ 2 തരം ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. RKA ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിക്കാൻ സാധിക്കുമെന്നതുകൊണ്ട് തന്നെ ഇതൊരു ഉപഗ്രഹ വേദ സംവിധാനം കൂടിയാണ്. അതിശക്തമായ ഊർജം പ്രസരിപ്പിച്ചുകൊണ്ട് ലക്ഷ്യം ഭേദിക്കുന്ന ഉപകരണങ്ങളാണ് ഡയറക്ട് എനർജി വെപ്പണുകൾ അഥവാ DEW. എന്നാൽ RK ഇത്തരത്തിലൊരു ഉപകരണമല്ലെന്നാണ് ചൈന പറയുന്നത്. പക്ഷേ ഇതൊരു ആയുധമാണെന്നും ഇതിനെ പ്രതിരോധിക്കാനായി ബഹിരാകാശത്ത് അമേരിക്ക സെൻസറുകൾ സ്ഥാപിക്കണമെന്നും US കേന്ദ്രീകരിച്ചുള്ള സെന്റർ ഫോർ സ്ട്രാറ്റജിക് ആൻഡ് ഇന്റർനാഷണൽ സ്റ്റഡീസ് വ്യക്തമാക്കുന്നു. എന്നാൽ നേരത്തെ ചൈന ഇത്തരത്തിലുള്ള ആയുധം ഉപയോഗിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ അന്ന് ഇന്ത്യ തള്ളിയിരുന്നു. ആ സംഭവം ഇതായിരുന്നു. അന്ന് ലഡാക്കിൽ ഇന്ത്യ ചൈന സൈനികർക്ക് നേർക്കെത്തിയ സാഹചര്യത്തിലാണ് ചൈന മൈക്രോവേവ് ഉപയോഗിച്ചതെന്നായിരുന്നു ബ്രിട്ടീഷ് ദിനപത്രം റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കൻ ദിനപത്രം വാഷിംഗ്ടൺ എക്സാമിനർ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള ദി ഓസ്ട്രേലിയൻ വെബ്സൈറ്റ് എന്നിവരും ഇതേ റിപ്പോർട്ടുകൾ പുനഃപ്രസിദ്ധീകരിച്ചിരുന്നു. അന്ന് ആരോപണങ്ങൾ ഇന്ത്യ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. കിഴക്കൻ ലഡാക്കിൽ ഒരിടത്തും ഇത്തരം മൈക്രോവേവ് ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള 2 തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ നിന്ന് സൈനികരെ ഒഴിപ്പിക്കാൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മൈക്രോവേവ് ഓവന് സമാനമായ സാഹചര്യം ചൈന ഉണ്ടാക്കിയെന്നായിരുന്നു. നേർക്കുനേർത്തുന്ന സാഹചര്യത്തിൽ ആയുധം ഉപയോഗിക്കാൻ പാടില്ലെന്ന കരാറിൽ ഇന്ത്യയും ചൈനയും ഒപ്പിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗമായ മൈക്രോവേവ് ഉപയോഗിച്ചുവെന്നായിരുന്നു റിപ്പോർട്ട്. മൈക്രോവേവ് കാരണം ഇന്ത്യൻ സൈന്യം കിഴക്കൻ ലഡാക്കിൽ നിന്ന് പിന്മാറിയെങ്കിൽ പിന്നെ എന്തിനാണിപ്പോഴും ഇവിടെ നിന്ന് ഇന്ത്യയോട് പിന്മാറാൻ ചൈനീസ് സർക്കാർ ആവശ്യപ്പെടുന്നതെന്നും അന്ന് സൈന്യം ചോദിച്ചിരുന്നു. മൈക്രോവേവ് ഉപയോഗിച്ചുകൊണ്ടുള്ള ആയുധം വികസിപ്പിക്കാൻ ചൈന ശ്രമം നടത്തുന്നതായി മുൻപ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളെ പ്രത്യേകം രീതിയിൽ കേന്ദ്രീകരിച്ച് എതിരാളികൾക്ക് നേരെ പ്രയോഗിക്കുകയാണ് ചെയ്യുക. കടുത്ത അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതോടെ എതിർഭാഗത്തുള്ളവർ പ്രദേശത്ത് നിന്നും ഒഴിഞ്ഞുപോകാൻ പ്രേരിതമാകും. ന്യൂസ് ഡെസ്ക് കേരള കൗമുദി.